അവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ നിന്നും നെഹറും കൊണ്ടു നടന്നവർ കൂടി കൂടി താടി വളർത്തി കയറൂരി പാഞ്ഞു കന്നി പഹയത്തി കൂന്താലി പുഴയൊരു അമ്പത്തി കൂന്താലി പുഴയൊരു അമ്പത്തി. എന്തുകൊണ്ട് ബിസ്മി മേക്ക് ഓവർ ഫോട്ടോഷൂട്ടിന് തയ്യാറായി എന്നത് വേറൊന്നുമല്ല, ടിക്ടോക്ക് ബാൻ ആയതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയത് ഇൻസ്റ്റാഗ്രാമിലാണ്. ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവായി വന്ന സമയത്താണ് റീൽസ് ഒക്കെ പതിയെ പതിയെ ചെയ്യാൻ തുടങ്ങി. അതിലൊരു 8-10 വീഡിയോ ചെയ്ത സമയത്താണ് 2 വീഡിയോ കയറി നല്ല രീതിയിൽ റീച്ചായി. അപ്പോൾ റീച്ചായ സമയത്ത് 1-2 പേര് അറിയപ്പെടുന്ന 1-2 പേരും പിന്നെ കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തായിരുന്നു ഫോട്ടോ ഷൂട്ട് ചെയ്യാമോ എന്ന്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആർക്കും റിപ്ലൈ കൊടുക്കാൻ പോയില്ല. അങ്ങനെ ഇരിക്കുന്ന അമർ ചേട്ടൻ എനിക്കിതുപോലെ മെസ്സേജ് അയച്ചു, നമുക്കൊരു മേക്ക് ഓവർ ഫോട്ടോഷൂട്ട് നടത്തിയാലോ, ഈ മുഖത്തുള്ള ഡാർക്ക് ഭാഗത്തൊക്കെ മാറ്റി നമുക്ക് മേക്ക് ഓവറായിട്ടൊരു ഫോട്ടോഷൂട്ട് നടത്തിയാലോ എന്ന്. അപ്പോൾ ഞാൻ അതിന് ഓക്കെ നോക്കാമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോഴത്തേക്കുമാണ് എൻ്റെ ഒരു 1-2 റീൽസിൻ്റെ കമൻറ്റ് ബോക്സിൽ എനിക്ക് നെഗറ്റീവായിട്ട് 2-3 കമൻറ്റൊക്കെ വന്നു. എന്തിനാണ് ഈ ഫേസ് കൊണ്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത്, അറപ്പ് തോന്നുന്നു, വെറുപ്പ് തോന്നുന്നു, വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ, എന്തിനാണ് മറ്റുള്ളവരെ വെറുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ സ്ക്രീൻഷോട്ടാക്കി ഇൻസ്റ്റയിൽ സ്റ്റോറി ആക്കിയപ്പോഴത്തേക്കും അമൽശേരൻ ഇത് വീണ്ടും കണ്ടു. എനിക്ക് വീണ്ടും എനിക്ക് മെസ്സേജ് ചെയ്യുന്നു, നമുക്ക് ഇവർക്കൊക്കെ മറുപടി ആയിട്ട് നമുക്കൊരു മേക്ക് ഓവർ നടത്തിക്കൂടെ, ഇയാൾ ഓക്കെ പറഞ്ഞാൽ ഞാൻ ട്രിവാൻഡ്രത്ത് എത്താം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓക്കെ ചേട്ടൻ്റെ ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നിൻ്റെ ഇഷ്ടം എന്താണോ ഓക്കെ നീ അത് ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മ ചേട്ടന് ഓക്കെ പറഞ്ഞു. അങ്ങനെ അവർ കൊച്ചിയിൽ നിന്നും ട്രിവാൻഡ്രത്ത് വന്ന് എൻ്റെ വീട്ടിലോട്ട് വന്ന് മേക്ക് ഓവർ നടത്തി, ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയതാണ്. അവർക്ക് മേക്ക് ഓവർ ചെയ്ത് ചെയ്യുന്ന മേക്കപ്പ് ചെയ്ത് ചേച്ചിക്കും ഫോട്ടോ എടുത്ത ചേട്ടനും ഒക്കെ ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. കാരണം മേക്കപ്പ് ചെയ്ത് ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടു. അരി ചേച്ചി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് എനിക്ക് എൻ്റെ ഈ ഫേസിലെ ഈ ഡാർക്ക് മാർക്കൊക്കെ മാറ്റി തന്നത്. ഇങ്ങനെ സ്കിന്നിന് കംപ്ലൈൻറ്റുള്ള നമ്മൾ ഇഷ്ടം പോലെ വരെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു അങ്ങനെ ഒരാളെ ഒരു മേക്ക് ഓവർ ചെയ്ത്. അപ്പോൾ അങ്ങനെയുള്ളവർ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ കുറച്ച് മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫോട്ടോഷൂട്ട് കാണുമ്പോൾ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, മിക്ക ഗേൾസിനും ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളെ മേക്ക് ഓവർ ചെയ്ത് എടുത്താൽ ഇങ്ങനെ ഉണ്ടാവും, അവർക്ക് താല്പര്യം, അവർക്കും കാണാൻ ആഗ്രഹമുണ്ട് ഞാനിങ്ങനെ ആയാൽ എങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ ആണ്. അപ്പോൾ അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു ബിസ്മീനെ. ബിസ്മി അത്യാവശ്യം ആക്റ്റീവാണ് യൂട്യൂബും. അപ്പോൾ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ അത്ര കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നി ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു മേക്ക് ഓവർ ഷൂട്ട് ചെയ്താൽ താല്പര്യമുണ്ടോ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പെർമിഷൻ വാങ്ങുക. അപ്പോൾ ആദ്യം നോയാണ് ആൾ പറഞ്ഞത്, ആദ്യം ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞാൻ കുറച്ച് റെഫറൻസ് മുസ്ലിം ബ്രൈഡിൻ്റെ തന്നെ ലുക്കിൽ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു ഇങ്ങനൊരു ലുക്കിലേക്ക്, എന്ന് വെച്ചാൽ സ്കിന്നിന് ഈ കംപ്ലൈൻ്റ് അല്ലാതെ ഒരു ലുക്കിലേക്ക് നമുക്കൊരു ചെയ്തെടുത്ത് അങ്ങനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് വെച്ചു സ്വയം. അപ്പോൾ പുള്ളിക്കാരിക്ക് നല്ല താല്പര്യമുണ്ട്, കാരണം പുള്ളിക്കാരിനെ കുറേ പേര് കമൻസും നെഗറ്റീവായിട്ടൊക്കെ അടിക്കാറുണ്ട്, ഈ മുഖം വെച്ചിട്ടാണോ നീ വീഡിയോ എടുക്കണേ. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി ചെയ്യാം, അത്രേ ആ എല്ലാവരും കളിയാക്കലൊന്ന് മാറ്റാം. ഞങ്ങൾക്കും വന്നു ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ പിന്നെ പുള്ളിക്കാരി ആ ലുക്കിലായിരുന്നു നല്ലത്, മേക്കപ്പ് ചെയ്ത് മാറ്റണ്ടായിരുന്നു. അപ്പോൾ അത്ര നാളും എല്ലാവരും കളിയാക്കിക്കൊണ്ടിരുന്നവർ നമ്മൾ മേക്ക് ഓവർ ചെയ്തപ്പോൾ മാറ്റിയത്, ആ ലുക്ക് നല്ലതായിരുന്നു. അപ്പോൾ മെയിനായിട്ട് പുള്ളിക്കാരിയുടെ ഒരു ആഗ്രഹമാണ് നമ്മളങ്ങ് ചെയ്തു കൊടുത്തത്, അങ്ങനെ ഒരു ലുക്ക് മാറ്റിക്കൊടുക്കാം. പിന്നെ ഇങ്ങനെ താല്പര്യമുള്ളവർക്കും ഒരു ഇത് മുമ്പോട്ട് വരാനുള്ള ഒരു ഇതായിട്ട് ചെയ്തതാണ്. എന്നെ സംബന്ധിച്ച് ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഇതൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു മേക്ക് ഓവർ ആണ്. അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസും കൂടെ ആയതുകൊണ്ട് എന്താ അതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയും കൂടെ ഉണ്ടായിരുന്നു. ബിസ്മിയെ സംബന്ധിച്ച് ബിസ്മി ഭയങ്കര ഫെയർ ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ ഞാനൊരു ഫെയർ ഷെയ്ഡ് കൊടുക്കാണ്ട് ഒരു മീഡിയം സ്കിൻ ടോണിലോട്ടാണ് ആ മേക്ക് ഓവർ ചെയ്തത്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഫോട്ടോഷൂട്ട് എന്നത്. അപ്പോൾ മേക്ക് ഓവറും കൂടെ ആയപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, ആഗ്രഹത്തിൽ ഒന്നായിരുന്നു ഇത്. അപ്പോഴത്തേക്കും ആ ഒരു ആഗ്രഹം നടന്നു കിട്ടി. അവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ നിന്നും നെഹറും കൊണ്ടു നടന്നവർ കൂടി കൂടി താടി വളർത്തി കയറൂരി പാഞ്ഞു കന്നി പഹയത്തി
പൂന്താലി പുഴയൊരു അമ്പത്തി പൂന്താലി പുഴയൊരു അമ്പത്തി.